ഹായ് ഫ്രണ്ട്സ്, M4 മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ വളരെ സിമ്പിളായിട്ടുള്ള മുട്ട റോസ്റ്റാണ് ചെയ്യുന്നത്. ഒരു വെറൈറ്റി രീതിയിലുള്ള മുട്ട റോസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. 4 മുട്ട എടുത്തിട്ടുണ്ട് നമ്മൾ. കുറച്ച് വേപ്പില, പിന്നെ കുറച്ച് സബോള, തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള. ആദ്യം അടുപ്പ് കത്തിക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായതിനു ശേഷം കുറച്ച് എണ്ണ ഒഴിക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ ഓയിലായാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ ആയിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുക. കുറച്ച് സബോള ഇടാം. നമ്മൾ 2 സബോളയാണ് എടുത്തിട്ടുള്ളത്. സബോള ഒരുവിധം വഴറ്റിയതിന് ശേഷം നമുക്ക് തക്കാളി ഇടാം. കുറച്ച് ഉപ്പിടാം. നമുക്ക് തക്കാളി നമുക്ക് അതിലേക്ക് ചേർക്കാം. കുറച്ച് വേപ്പില ചേർക്കാം. അപ്പോൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് മുളക് പൊടി. നമുക്ക് ഇനി മെയിൻ സാധനമായ കുത്തുമുളക് പൊടി കുറച്ച് ചേർക്കാം. ആവശ്യത്തിന് മസാല ചേർക്കാം. ഒരു നുള്ള് ജീരകം, നമ്മുടെ മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്താം. വളരെ സിമ്പിളായിട്ടുള്ള സ്പെഷ്യൽ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.